നമസ്കാരം എല്ലാവർക്കും. ഈ പ്ലസ് ടു എക്കണോമിക്സിൻ്റെ പുതിയ ഒരു ചാപ്റ്ററിലേക്ക് സ്വാഗതം. മൈക്രോ എക്കണോമിക്സ് ആണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ മൈക്രോ എക്കണോമിക്സിൻ്റെ എവല്യൂഷൻ ഒക്കെ പഠിച്ചു കഴിഞ്ഞു. എന്താണ് മൈക്രോ എക്കണോമിക്സ്, എന്താണ് മൈക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സ് തമ്മിലുള്ള വ്യത്യാസം, അതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചത് ആഡം സ്മിത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, കെയ്ൻസിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഈ രണ്ടാമത്തെ അധ്യായത്തിൽ ഇനി മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാഷണൽ ഇൻകം അക്കൗണ്ടിങ് എന്നുള്ളൊരു ചാപ്റ്ററാണ്. നാഷണൽ ഇൻകം അക്കൗണ്ടിങ്. സോ ആസ് വി നോ, ദ ഫാദർ ഓഫ് അവർ എക്കണോമിക്സ് ആഡം സ്മിത്ത്, അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകത്തെക്കുറിച്ച് നിങ്ങൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ട്. An Enquiry into the Nature and Cause of Wealth of Nations. Wealth of Nations. Wealth of Nations ennu parayna concept valare important aanu. Wealth of Nations ennu parayumbo oru rajyathinte purogathi, oru rajyathinte development. That is the key question of economics. So how a country develops, or how can we call a country developing country or developed country or an underdeveloped country? സോ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഒരു രാജ്യം എങ്ങനെയാണ് ഇത്രയും സമ്പന്നമാകുന്നത്. ഒരു രാജ്യം സമ്പന്നമാകുന്നത് അവിടെ കൂടുതൽ റിസോഴ്സ് ഉണ്ടാകുമ്പോഴാണ്, അവിടെ കൂടുതൽ ഫോറസ്റ്റ് മിനറൽസ്, നമുക്കറിയാം സൗദി അറേബ്യൻ കൺട്രീസ് പെട്രോളിയം ഉൽപ്പന്നം. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പല രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ പോലുള്ള രാജ്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടം പോലെ നാച്ചുറൽ റിസോഴ്സസ് ഒക്കെയുണ്ട്, പക്ഷേ ദേ ആർ നോട്ട് ഡെവലപ്ഡ് കൺട്രീസ്. ലോകത്തെ പല രാജ്യങ്ങളും ഡെവലപ്ഡ് നേഷൻസ് നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നാച്ചുറൽ റിസോഴ്സ് മാത്രമല്ല ഒരു രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് അളക്കുന്ന അളവുകോൽ എന്ന് നമുക്കറിയാൻ കഴിയും. തീർച്ചയായിട്ടും ആ സമയത്താണ് നമ്മൾ എങ്ങനെയാണ് ഒരു രാജ്യം ഡെവലപ്പാകുന്നത്. ഈ നാച്ചുറൽ റിസോഴ്സ് ആർ വെരി ഇമ്പോർട്ടൻറ്റ്, ബട്ട് How you use this natural resource is very important. ഈ natural resource നെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, അതാണ് important. So, how you use these natural resources in the flow of production. Production flow. ഒരു രാജ്യത്തിൻ്റെ development എന്ന് പറയുന്നത് production flow ആണ്. Production flow എന്ന് പറയുമ്പോൾ production of goods and services. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ആർ ദ കീ പോയിന്റ് ഓഫ് ദിസ് ചാപ്റ്റർ. നമ്മൾ ഒരു രാജ്യത്ത് മില്യൻസ് ആൻഡ് മില്യൻസ് ഓഫ് പ്രൊഡക്ഷൻസ് ആണ്. ഈ പ്രൊഡക്ഷനെ കുറിച്ചാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഫൈനൽ പ്രൊഡക്ട്സ് എന്നുള്ളൊരു കൺസെപ്റ്റ് വരും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു രാജ്യത്ത് ഒരു ഫാമർ, ഒരു കോട്ടൺ ഫാമർ, ഒരു കോട്ടൺ ഫാമർ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഒരു കോട്ടൺ ഫാമർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മേ ബി റോ കോട്ടൺ. ഈ റോ കോട്ടൺ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഒരു സ്പിന്നിങ് മില്ലിലേക്ക് അത് കൊടുക്കും. ഒരു സ്പിന്നിങ് മിൽ, റോ കോട്ടൺ സ്പിന്നിങ് മില്ലിലേക്ക് കൊടുക്കപ്പെടുമ്പോൾ ആ സ്പിന്നിങ് മില്ലിൽ നിന്ന് അതിനെ യാണാക്കി മാറ്റും. ദോ ദിസ് യാൺ വിൽ ബി ഹാൻഡഡ് ഓവർ ടു സം ഓഫ് ദ ടെക്സ്റ്റൈൽ മിൽസ്. ഈ ടെക്സ്റ്റൈൽ മിൽസിൽ നിന്ന് അത് ക്ലോത്ത് ആക്കി മാറ്റപ്പെടും. ഈ ക്ലോത്ത് ഫൈനലി ദിസ് ക്ലോത്ത് വിൽ ബി ഗിവൺ ടു സം ഷർട്ട് ഫാക്ടറീസ്, ഫാക്ടറീസ് വിച്ച് ആർ മേക്കിംഗ് ഷർട്ട്സ്. ഈ ഫാക്ടറിയിൽ നിന്ന് ഈ ക്ലോത്ത് ഉപയോഗിച്ചുകൊണ്ട് ഷർട്ടുകൾ ഉൽപ്പാദിപ്പിക്കും. നമ്മൾ പറഞ്ഞത് ഇത്രയാണ്, റോ കോട്ടൺ, കോട്ടൺ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫാമർ അദ്ദേഹം സ്പിന്നിങ് മില്ലിലേക്ക് വിൽക്കുന്നു, അവിടെ യാൺ നിർമ്മിച്ചു. ആ സ്പിന്നിങ് മില്ലിൽ നിന്ന് യാൺ ടെക്സ്റ്റൈൽ മില്ലിലേക്ക് മാറ്റി അവിടെ നിന്ന് ക്ലോത്ത് നിർമ്മിച്ചു. ആ ക്ലോത്ത് ഷർട്ട് ഫാക്ടറിയിലേക്ക് മാറ്റപ്പെട്ടു, അവിടെ നിന്ന് ഷർട്ട് നിർമ്മിച്ചു. സോ ദാറ്റ് ഷർട്ട് ഈസ് ദ ഫൈനൽ പ്രൊഡക്റ്റ്. ആ ഷർട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ ആ ഷർട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഷർട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, when we use that shirts, that particular product will not transform to any other product. നമ്മൾ ഉപയോഗിക്കുന്ന ആ ഗുഡ്,
ആ കമ്മോഡിറ്റി നമ്മൾ അൾട്ടിമേറ്റായി ഉപയോഗിക്കും. സോ ദിസ് ഈസ് നോൺ ആസ് ഫൈനൽ ഗുഡ്. നമ്മൾക്ക് കോട്ടൺ ഫൈനൽ ഗുഡായി കരുതാൻ കഴിയുമോ? ഇല്ല. നമുക്ക് യാൺ ഫൈനൽ ഗുഡായി കരുതാൻ കഴിയുമോ? ഇല്ല. നമുക്ക് ക്ലോത്ത് ഫൈനൽ ഗുഡാണെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. ഓൾ ദീസ് ആർ ഗുഡ്സ് യൂസ്ഡ് ടു പ്രൊഡ്യൂസ് ഷർട്ട്സ്. സോ ദീസ് കോട്ടൺ ആൻഡ് യാൺ ആൻഡ് ക്ലോത്ത് ക്യാൻ ബി കൺസിഡേർഡ് ആസ് ഇന്റർമീഡിയറ്റ് ഗുഡ്സ്. സോ ദർ ഇസ് ദ ഫസ്റ്റ് ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ ഫൈനൽ ഗുഡ് ആൻഡ് ഇന്റർമീഡിയറ്റ് ഗുഡ്. ഇന്റർമീഡിയറ്റ് ഗുഡ്സ് ആർ ഗുഡ്സ് യൂസ്ഡ് ടു പ്രൊഡ്യൂസ് അനദർ ഗുഡ്. ഹിയർ കോട്ടൺ, യാൺ ആൻഡ് ക്ലോത്ത്. ഹിയർ ദ ഫൈനൽ പ്രൊഡക്റ്റ് ഈസ് ഷർട്ട്. ഷർട്ട് ഈസ് ദ ഫൈനൽ പ്രൊഡക്റ്റ്. സോ വെൻ വി യൂസ് നാഷണൽ ഇൻകം അക്കൗണ്ടിംഗ് വി കൺസിഡർ ഫൈനൽ ഗുഡ്സ്. നമ്മൾ നാഷണൽ ഇൻകം കാൽക്കുലേഷൻ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ഫൈനൽ ഗുഡ്സ് ആണ്. അപ്പോൾ ഫൈനൽ ഗുഡ്സ്, നമുക്കറിയാം ഒരു രാജ്യത്ത് there are millions of production of pins, safety pins, to production of aeroplanes, athriyam productions, millions of productions are there in an economy. ee final products thanne nammal ippo kanda oru vibhagam, adayathu shirt ennu parayumbo, shirt njan direct ayi use cheyyan, ella sadhanangalum nammal adu pole direct ayi use cheyna sadhanangalalla. For example, നമ്മൾ ഒരു മെഷീൻ, നിങ്ങളൊരു ഒരു മെഷീൻ ഒരു ഒരു നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് ഒരു മെഷീൻ വാങ്ങുമ്പോൾ ദാറ്റ് മെഷീൻ ഈസ് നോട്ട് ഡിറക്ട്ലി കൺസ്യൂംഡ് ബൈ യു. അത് ഡിറക്റ്റായി നമ്മൾ കൺസ്യൂം ചെയ്യുകയില്ല. ഷർട്ട് ഇടുന്നത് പോലെ നമ്മൾ ഫുഡ് മെറ്റീരിയൽസ് വാങ്ങുമ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റിക്രിയേഷൻ ഫെസിലിറ്റി ചെയ്യുമ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നത് പോലെ, ഡിറക്റ്റായി നമ്മൾ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ, ഇതിനെയാണ് നമ്മൾ കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ രാജ്യമൊക്കെ, നമ്മുടെ സംസ്ഥാനമൊക്കെ കൺസ്യൂമർ ഗുഡ്സ് എന്ന് വളരെ പ്രശസ്തമായ സംസ്ഥാനമാണെന്നൊക്കെ നിങ്ങൾ പലപ്പോഴും മാസികകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഇഷ്ടംപോലെ കൺസ്യൂമർ ഗുഡ്സ് ആണ്. സോ കൺസ്യൂമർ ഗുഡ്സ് ആർ ഗുഡ്സ് വിച്ച് ആർ ഡയറക്ട്ലി യൂസ്ഡ് ബൈ കൺസ്യൂമേഴ്സ്, ദാറ്റ് കനോട്ട് ബി യൂസ്ഡ് ഫോർ അതർ പ്രൊഡക്ഷൻ ഓഫ് അതർ ഗുഡ്സ്. So when you use a good for producing other good, it is capital good. See, come to this point, consumer good. ഈ consumer good തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് durable goods and non-durable goods. Durable goods, non-durable goods. Non-durable എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നതാണ്. So when we use it, it may be extinguished. Or it is used. For example, നമ്മൾ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് കഴിഞ്ഞു പോകും, തീർന്നു പോകും. അതുപോലെയുള്ള ഗുഡ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഒരു ഇറ്റ്സ് ഓ ഷോർട്ട് ടേം പീരിയഡ്. ദാറ്റ് ഗുഡ്സ് ആർ ഫോർ ഷോർട്ട് ടേം പീരിയഡ്. ബട്ട് സം അതർ ഗുഡ്സ്, ഫോർ എക്സാമ്പിൾ ടി വി, നിങ്ങൾ വീട്ടിലൊരു ടി വി വാങ്ങി, ഒരു മൊബൈൽ ഫോൺ വാങ്ങി, ഇത് ദീസ് ഗുഡ്സ് വിൽ നോട്ട് ഫിനിഷ് ഇൻ എ ഷോർട്ട് ടൈം. ദ യൂസ് ഓഫ് ദാറ്റ് പെർട്ടിക്കുലർ ഗുഡ് വിൽ നോട്ട് ഫിനിഷ് ഇൻ എ ഷോർട്ട് ടൈം. സോ ദാറ്റ് വിൽ ബി എക്സ്റ്റെൻഡഡ് ഫോർ എ ലോങ് ടൈം. ഫോർ എക്സാമ്പിൾ ടി വി, നമ്മൾ ടി വി ഒരുപാട് കാലം ടി വി കാണും. ബട്ട് ദാറ്റ് ഈസ് എ കൺസ്യൂമർ ഗുഡ്. സോ വട്ട് ഇസ് ദ ഡിഫറൻസ് ഡ്യൂറബിൾ ഗുഡ്സ് ആൻഡ് നോൺ ഡ്യൂറബിൾ ഗുഡ്സ്? ഡ്യൂറബിൾ ഗുഡ്സ് ആൻഡ് നോൺ ഡ്യൂറബിൾ ഗുഡ്സ്. ഇനി ക്യാപിറ്റൽ ഗുഡ്സിലേക്ക് വന്നു കഴിഞ്ഞാലോ, ക്യാപിറ്റൽ ഗുഡ്സ് ആർ ദ ബാക്ക് ബോൺ ഓഫ് ദ പ്രൊഡക്ഷൻ പ്രോസസ് എന്നാണ് നമ്മൾ പറയുക. പ്രൊഡക്ഷൻ പ്രോസസ്സിന്റെ ബാക്ക് ബോൺ. എന്തുകൊണ്ടാണ് പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ് വേണം? എന്താണ് ക്യാപിറ്റൽ ഗുഡ്സ്? മെഷീൻസ്, എക്യുപ്മെന്റ്സ്, ബിൽഡിങ്സ്, സ്കൂൾസ്, ബ്രിഡ്ജസ്, റെയിൽവേ സ്റ്റേഷൻസ്, എയർപോർട്ട്സ്, ഇതൊക്കെ ക്യാപിറ്റൽ ഗുഡ്സ് ആണ്. ഒരു രാജ്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന ക്യാപിറ്റൽ ഗുഡ്സ്. ദീസ് ഗുഡ്സ് ആർ പ്രൊഡ്യൂസ്ഡ്, ദീസ് ഗുഡ്സ് ആർ യൂസ്ഡ്, ഓർ ദീസ് ഗുഡ്സ് ഹെൽപ് to produce other goods. നമ്മുടെ രാജ്യത്ത് ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തെ ബാക്ക് ബോൺ ആണ് പ്രൊഡക്ഷന്.
എന്തുകൊണ്ടാണ് പ്രൊഡക്ഷൻ്റെ ബാക്ക് ബോൺ ആകുന്നത്? അത് മറ്റുള്ള സാധനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ മെഷീൻസ്, ഓക്കെ, ഫാക്ടറീസ്, വെയർഹൗസേഴ്സ്, ഒരുപാട് എക്സാമ്പിളുകൾ. അപ്പോൾ ക്യാപിറ്റൽ ഗുഡ്സ് ആൻഡ് കൺസ്യൂമർ ഗുഡ്സ്, ക്യാപിറ്റൽ ഗുഡ്സ് ആൻഡ് കൺസ്യൂമർ ഗുഡ്സ്. ഈ ക്യാപിറ്റൽ ഗുഡ്സും കൺസ്യൂമർ ഗുഡ്സും തമ്മിൽ നല്ലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് ഉണ്ട്. വാട്ട് ഇസ് ദാറ്റ് ഡിഫറൻസ്? ക്യാപിറ്റൽ ഗുഡ്സ് വിൽ ഹാവ് വിയർ ആൻഡ് ടിയർ. വാട്ട് ഇസ് ദാറ്റ്? എല്ലാ ക്യാപിറ്റൽ ഗുഡ്സിനും യൂഷ്വൽ വിയർ തേയ്മാനം സംഭവിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ ഫാക്ടറിയിലേക്ക്, എൻ്റെ ഫേമിലേക്ക്, ഫേം മീൻസ് പ്രൊഡക്ഷൻ യൂണിറ്റ്, എൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് ഞാനൊരു 10 lakhs മെഷീൻ വാങ്ങി. 10 lakhs. അപ്പോൾ അതിൻ്റെ ഒരു പീരീഡ് ഓഫ് എക്സിസ്റ്റൻസ്, ആ മെഷീൻ 10 വർഷത്തേക്കാണ് ആ മെഷീനെ ഒരു എന്താ പറയുക ഉപയോഗിക്കാൻ കഴിയുന്നത്. 10 വർഷത്തേക്ക് എനിക്ക് ആ മെഷീൻ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ കോസ്റ്റ് 10 lakhs. അങ്ങനെയാണെങ്കിൽ ഓരോ വർഷവും, വി ക്യാൻ അസ്യൂം ദാറ്റ് ഓരോ വർഷവും ഈ ആഫ്റ്റർ ഈച്ച് ഇയർ 1 lakh ഈസ് ലോസ്റ്റ്, അല്ലേ? ഒരു ഒരു വർഷം 1 lakh, രണ്ടാമത്തെ വർഷം 2 lakh, അങ്ങനെ 10 വർഷം കഴിയുമ്പോൾ ദാറ്റ് മെഷീൻ ഈസ് ഗോൺ. ഈ തേയ്മാനം ഓർ ദി യൂഷ്വൽ വിയർ ആൻഡ് ടിയർ ഓഫ് ക്യാപിറ്റൽ ഗുഡ്സ് ഈസ് നോൺ ആസ് ഡിപ്രീസിയേഷൻ, ഓർ ഇറ്റ് ഈസ് ഓൾസോ നോൺ ആസ് കൺസംഷൻ ഓഫ് ഫിക്സഡ് ക്യാപിറ്റൽ. ഡിപ്രീസിയേഷൻ എന്നാണ് നമ്മൾ ഈ പാഠത്തിൽ അതിനെക്കുറിച്ച് പഠിക്കുന്നത്. സോ മനസ്സിലായോ? ഡിപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ ഓരോ വർഷവും ക്യാപിറ്റൽ ഗുഡ്സിനുണ്ടാകുന്ന തേയ്മാനത്തെയാണ് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. സോ ദീസ് ഡിപ്രീസിയേഷൻ കോസ്റ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് ഇൻ നാഷണൽ ഇൻകം അക്കൗണ്ടിങ്. ഓക്കെ, സോ ഈ ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറയുമ്പോൾ ക്യാപിറ്റൽ ഗുഡ്സിൻ്റെ പ്രൊഡക്ഷൻ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു രാജ്യത്ത് ക്യാപിറ്റൽ ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ടോട്ടൽ സ്റ്റോക്ക് ഓഫ് ക്യാപിറ്റൽ ഗുഡ്സ്, ദാറ്റ് ഇസ് ഗ്രോസ് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയും. ഈ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ എക്കണോമിക്സിൻ്റെ കുട്ടികളാണ്, നമ്മൾ എക്കണോമിക്സ് പഠിക്കുന്ന ആളുകളാണ്. നമ്മൾ പൊതുവേ കോമൺ ലാംഗ്വേജിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയാറുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ്, എനിക്ക് ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ്, എൻ്റെ അച്ഛന് ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ്, ദാറ്റ് മേ ബി ഇൻ ദ ഫോം ഓഫ് ബോണ്ട്സ്, ദാറ്റ് മേ ബി ഇൻ ദ ഫോം ഓഫ് ഗോൾഡ് ഓർ അതർ അസറ്റ്സ്. നിങ്ങളൊരു പോളിസി വാങ്ങുന്നു, LIC പോളിസി വാങ്ങുമ്പോൾ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് പറയാറുണ്ട്. പൊതുവേ ഇൻവെസ്റ്റ് ചെയ്യുക, ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷെ ആ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല ഈ നാഷണൽ ഇൻകം കൺസെപ്റ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇവിടെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ അത് ക്യാപിറ്റൽ ഫോർമേഷനാണ്, എഡീഷൻ ടു ദ ക്യാപിറ്റൽ. അതായത് നിലവിൽ എൻ്റെ ഫാക്ടറിയിൽ 10 lakh rupees മെഷീനറി ഉണ്ട്. ഈ മെഷീനറി അതെൻ്റെ ഇൻവെസ്റ്റ്മെൻ്റാണ്. വീണ്ടും ഞാനൊരു 1 lakh rupees മെഷീനറി ഞാൻ വാങ്ങുന്നു, എഡീഷൻ ടു ക്യാപിറ്റൽ. എഡീഷൻ ടു ക്യാപിറ്റൽ, ദാറ്റ് ഈസ് ഇൻവെസ്റ്റ്മെൻറ്റ്. സോ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന കാര്യം വളരെ നന്നായി ശ്രദ്ധിക്കണം, ആ കൺസെപ്റ്റ് മനസ്സിലാക്കണം. ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ അവർ സ്റ്റഡി ഈസ് എഡീഷൻ ടു ക്യാപിറ്റൽ സ്റ്റോക്ക്. സോ ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റ് ഈസ് ദ, നമുക്കറിയാം ക്യാപിറ്റൽ സ്റ്റോക്കിന് എപ്പോഴും ഡിപ്രീസിയേഷൻ ഉണ്ട്. ക്യാപിറ്റൽ സ്റ്റോക്കിന് എപ്പോഴും ഡിപ്രീസിയേഷൻ ഉണ്ട്. ഓരോ വർഷം കഴിയുമ്പോൾ ഡിപ്രീസിയേഷൻ കോസ്റ്റ് ഈസ് ദ. അതുകൊണ്ട് സപ്പോസ് എൻ്റെ ഫാക്ടറിയിൽ 10 lakh rupees മെഷീനറി ഉണ്ട്, അടുത്ത വർഷം അത് 1 lakh, 1 lakh ഡിപ്രീസിയേഷനാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാപിറ്റൽ സ്റ്റോക്ക് എത്രയാണ്? അടുത്ത വർഷം 9 lakhs ആണ്. സോ ദർ ഇസ് ഡിപ്രീസിയേഷൻ. അപ്പോൾ എൻ്റെ ആകെ ക്യാപിറ്റൽ സ്റ്റോക്കിനെയാണ് ഞാൻ ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചാൽ 10 lakhs നിന്ന് 1 lakh കുറച്ചാൽ 9 lakhs, ദാറ്റ് ഈസ് നോൺ ആസ് നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. സോ വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റ് മൈനസ് ഡിപ്രീസിയേഷൻ വിൽ ബി നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ്, എന്താണ് ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റ്, എന്താണ് ഡിപ്രീസിയേഷൻ, എന്താണ് നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചേർത്ത് വായിക്കേണ്ട ഒരു കൺസെപ്റ്റാണ് സ്റ്റോക്ക് ആൻഡ് ഫ്ലോ. സ്റ്റോക്ക് ആൻഡ് ഫ്ലോയെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും എന്തിനാണ് ഈ ടേമുകളൊക്കെ പഠിക്കുന്നത് എന്നും കൂടി നമ്മൾ ആലോചിക്കാറുണ്ട്, പഠിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരാളോട് ചോദിക്കുന്നു നിങ്ങളുടെ ശമ്പളം എത്രയാണ്, അദ്ദേഹം പറയുന്നു എൻ്റെ ശമ്പളം 20,000 എന്ന് പറയും. നിങ്ങൾ വേറെ ഒരാളോട് കൂടി ചോദിക്കുന്നു നിങ്ങളുടെ ശമ്പളം എത്രയാണ്,
അദ്ദേഹം പറയുന്നു അതിൻ്റെ ശമ്പളം 2000 എന്ന് പറയുന്നു. ഇപ്പൊ പെട്ടെന്ന് നമ്മൾ 20,000 2000 ആരാണ് റിച്ച്? ഹൂസ് റിച്ച്? 20,000. ആർക്കാണോ 20,000 കിട്ടുന്നത് അദ്ദേഹമാണ് റിച്ച്. പക്ഷേ അവിടെ നിങ്ങൾ ടൈം ഫാക്ടറും കൂടി ചേർക്കൂ. 20,000 എന്ന് പറയുന്നത് അദ്ദേഹം ഹിസ് സാലറി, 1 മന്ത് സാലറിയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ദിസ് 2000 പറഞ്ഞ വ്യക്തി അദ്ദേഹം പറഞ്ഞത് ഡെയിലിയാണ്, അദ്ദേഹത്തിന് ഡെയിലി വരുമാനമാണ് 2000. മറ്റേയാളുടെ മന്ത്ലി സാലറിയാണ് 20,000. അപ്പോൾ ഡെയിലി 2000, മന്ത്ലി 60,000. ഹി ഏൺസ് 60,000. ആരാണ് റിച്ച്? 2000 പറഞ്ഞ ആളാണ് റിച്ച്. സോ വാട്ട് ഈസ് ഇമ്പോർട്ടൻറ്റ്? ടൈം ഫാക്ടറി ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോക്ക് ആൻഡ് ഫ്ലോ കൺസെപ്റ്റ് പഠിക്കുന്നത്. സ്റ്റോക്ക് ആൻഡ് ഫ്ലോ ഡിഫറൻസ് ഈസ് ദാറ്റ് പീരീഡ് ഓഫ് പീരീഡ്. സ്റ്റോക്ക് എന്ന് പറയുന്നത് ഒരു പോയിന്റ് ഓഫ് ടൈമിനെ സൂചിപ്പിക്കുന്നതാണ് സ്റ്റോക്ക്. ഒരു പീരീഡ് ഓഫ് ടൈമിനെ സൂചിപ്പിക്കുന്നതാണ് ഫ്ലോ. ഫ്ലോ കൺസെപ്റ്റ്, സ്റ്റോക്ക് കൺസെപ്റ്റ്. എക്കണോമിക്സുമായി ബന്ധമില്ലാത്തൊരു എക്സാമ്പിൾ പറയാം. ഒരു ടാങ്കിൽ ഒരു ടാപ്പ്, ഒരു ടാപ്പിൽ നിന്ന് ടാങ്കിലേക്ക് ഒഴുകുന്ന വെള്ളം, വാട്ടർ ഫ്ലോസ് ഫ്രം ദ ടാപ്പ് ടു ദ ടാങ്ക് ഓർ ത്രൂ എ പൈപ്പ്. ഇറ്റ് ഫ്ലോസ് ഇൻ എ മിനിറ്റ്. ഒരു 10 liters, ഒരു മിനിറ്റിൽ 10 liters വെള്ളം ടാപ്പ് വഴി പൈപ്പ് വഴി ടാങ്കിലേക്ക് പോകുന്നു. ഇറ്റ് ഈസ് ഫ്ലോ കൺസെപ്റ്റ്. ഫ്ലോ കൺസെപ്റ്റ്. ആൻഡ് നൗ അറ്റ് പ്രസൻറ്റ് ടാങ്കിൽ 500 liters വെള്ളമുണ്ട്. ദാറ്റ് ഈസ് സ്റ്റോക്ക് കൺസെപ്റ്റ്. സ്റ്റോക്ക് ആൻഡ് ഫ്ലോ. എക്കണോമിക്സിൽ എങ്ങനെയാണ് സ്റ്റോക്ക് ആൻഡ് ഫ്ലോ? സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് ഓഫ് ടൈമിലാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഇറ്റ്സ് എ പോയിന്റ് ഓഫ് ടൈം. ഇപ്പോഴെത്രയുണ്ട് ഇൻകം, മൈ ഇൻകം, വെൽത്ത്, ഒക്കെ സ്റ്റോക്കാണ്. സ്റ്റോക്ക്. ഇപ്പോൾ ഫ്ലോ എന്ന് പറയുമ്പോഴോ, ഫ്ലോ ഇറ്റ് ഡിനോട്ട്സ് പീരീഡ് ഓഫ് ടൈം. പീരീഡ് ഓഫ് ടൈം. സോ എക്സ്പോർട്ട്സ്, എക്സ്പോർട്ട് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ടൈം അല്ല, ഒരു ഫിനാൻഷ്യൽ ഇയറാണ്. ത്രൂ ഔട്ട് ദ ഫിനാൻഷ്യൽ ഇയർ എക്സ്പോർട്ട്, ഇമ്പോർട്ട്, ക്യാപിറ്റൽ ഫോം, ക്യാപിറ്റൽ ഫോർമേഷൻ, റെമിറ്റൻസ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഫ്ലോ ആണ്. സ്റ്റോക്ക് ആൻഡ് ഫ്ലോ. ഈ കൺസെപ്റ്റ് കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇന്ന് നമ്മൾ പറഞ്ഞത് നാഷണലിസം അക്കൗണ്ടിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ ആഡം സ്മിത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഫൈനൽ ഗുഡ്സ്, ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ് പഠിച്ചു. ഫൈനൽ ഗുഡ്സ് ആൻഡ് ഇൻ്റർമീഡിയറ്റ് ഗുഡ്സ് പഠിച്ചു. ഫൈനൽ ഗുഡ്സ് അഗെയിൻ ക്ലാസിഫൈഡ് ഇൻ ടു കൺസ്യൂമർ ഗുഡ്സ് ആൻഡ് ക്യാപിറ്റൽ ഗുഡ്സ്. കൺസ്യൂമർ ഗുഡ്സ് അഗെയിൻ ക്ലാസിഫൈഡ് ഇൻ ടു കൺസ്യൂമർ ഡ്യൂറബിൾസ് ആൻഡ് കൺസ്യൂമർ നോൺ ഡ്യൂറബിൾസ്. ക്യാപിറ്റൽ ഗുഡ്സ്, വാട്ട് ഈസ് ക്യാപിറ്റൽ ഗുഡ്സ്? ഡിപ്രീസിയേഷൻ, ഗ്രോസ് ഇൻവെസ്റ്റ്മെൻറ്റ്, നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, സ്റ്റോക്ക് ആൻഡ് ഫ്ലോ. ഇത്രയും കൺസെപ്റ്റുകളാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. ഇനിയും അടുത്ത ക്ലാസ്സിൽ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്, ഈ ചാപ്റ്റർ വളരെ ചെറിയ ചെറിയ പാർട്ടുകളായിക്കൊണ്ട് വീണ്ടും നമുക്ക് കാണാം. താങ്ക് യു.